അസ്ലം സ്റ്റീൽസ്, മുളയങ്കാവ് റോഡ്, കൊപ്പം. ആനക്കര മുതൽ കുമ്പിടി വരെയുള്ള 3 കിലോമീറ്ററോളം പാത ഉന്നത നിലവാരത്തിൽ ഉയർത്തിയെങ്കിലും മഴക്കാലത്ത് പലയിടങ്ങളിലും വെള്ളക്കെട്ടിലാണ്. ആനക്കര നീലിയാട് വരെയുള്ള തകർന്ന പാതയാകട്ടെ ഇന്ന് യാത്രക്കാർക്ക് തലവേദനയാണ്. ഇത് ആനക്കര ജംഗ്ഷനിലെ കാഴ്ചയാണ്. പൊതുമരാമത്ത് വിഭാഗം പാതയുടെ നവീകരണത്തിനൊപ്പം ഓവുചാൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മഴ പെയ്താൽ ചാലിൽ നിന്നുള്ള വെള്ളം കവിഞ്ഞൊഴുകി റോഡിൽ കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇരുഭാഗങ്ങളും പാടശേഖരമായതിനാൽ ശക്തമായ മഴ പെയ്താൽ റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങും. തന്മൂലം ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച റോഡിന്റെ തകർച്ചയ്ക്കും ഇത് പ്രധാന കാരണമാകുമെന്നാണ് പരാതി. നീലിയാട് മുതൽ ആനക്കയം എത്തും മുമ്പുള്ള 375 മീറ്റർ റോഡാകട്ടെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ജില്ലാ അതിർത്തി പങ്കിടുന്ന റോഡിന്റെ പ്രവൃത്തികൾ മന്ദഗതിയിലായത് വാഹനയാത്രക്കാർക്ക് കുറച്ചൊന്നുമല്ല തലവേദനയായിട്ടുള്ളത്. പോട്ടൂരിൽ ഇരുചക്രവാഹനം റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടത് കഴിഞ്ഞ ദിവസമായിരുന്നു. ആനക്കരയിൽ നിന്നും ഡയറ്റ് സ്കൂൾ വഴിയുള്ള 1.5 കിലോമീറ്റർ കണ്ടനകത്തേക്ക് പോകുന്ന പാതയിലൂടെയുള്ള യാത്രയും ഏറെ ദുഷ്കരമാണ്. ഈ മഴക്കാലമെങ്കിലും കഴിഞ്ഞാൽ ഉടൻ റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കുമോ എന്നുള്ള ചോദ്യം മാത്രമാണ് നാട്ടുകാർക്കുള്ളത്.